അയ്യോ ജാക്കി ഇവിടെ. അയ്യോ ഇതെവിടെ ജയനാണേ. ഹായ് ചങ്ങാരെ വിശേഷങ്ങള് സുഖമാണെന്ന് വിശ്വസിക്കുന്നല്ലേ എല്ലാവർക്കും. അപ്പൊ നമ്മള് KJD 3 ആർമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എല്ലാവരും നമ്മളെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സപ്പോർട്ട് പറഞ്ഞു വരുന്നു തോന്നുന്നു. അപ്പൊ നമ്മള് ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഒരു നല്ല വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും ഇനി പുതിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, പറഞ്ഞു പേടിച്ചേ സിറേ, ഞാൻ അങ്ങനെ പേടിച്ചു. ഈ ഗ്രില്ലിനകത്ത് വെളിയിലോട്ട് നോക്കിയപ്പോ നിങ്ങൾ ആ സൈഡിൽ നോക്കിയ ലാലേട്ടുണ്ട് ചെറിയൊരു കള്ളാണെന്ന്. അന്തരം എങ്ങനെ അടിയുണ്ടായിരുന്നു. ഞാൻ ലൂസ് ചെയ്തോ. വണ്ടി ടയർ പൊട്ടി പഞ്ചറായി പോയിട്ടാ. ജസ്റ്റ് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ച്. അത് പിടിക്കുന്നില്ല. അത് ഒരു കരുവത്തിന് തൊട്ട് പരത്തി വെച്ചേക്കായിരുന്നു. രാജ്യങ്ങള് അറിഞ്ഞില്ല. ഈ ടയർ അളവിൽ കിടന്നുകൊണ്ടുള്ള സൗണ്ടാണെന്ന് വിളിച്ചത്. പഞ്ചറായത് അറിഞ്ഞില്ല. പിന്നെ കടക്കാരെന്നോട് ഞാൻ പറഞ്ഞ അത് ഇളവി പോയി വർഷോട്ട് പോയാണെന്ന് ഞാൻ പറയുന്നു. ഇപ്പൊ പഞ്ചറായെന്നുള്ളതാണ് അവര് പറഞ്ഞത്. അത് ഞാൻ കണ്ടില്ല. അടുത്ത് വെക്കാമോ? അത് കൈ കൊള്ളും കേട്ടാ. കറക്റ്റ് അലൈൻമെന്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് പേപ്പർ ഇല്ലാണ്ട് 5000 കിലോമീറ്റർ അലൈൻമെന്റ് നോക്കിയിട്ട് 5000 കിലോമീറ്റർ ആയില്ല. അവരതിനെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നത്. അല്ല ഇത് എങ്കിൽ ഇതായം ചെയ്തേനെ. മറ്റേ റിഫ്രഷ് ആയി വന്നില്ല. അല്ല എന്റെ വന്നില്ലടാ. സ്ഥലങ്ങളൊക്കെ ഫ്രൂട്ട്സ് ആണല്ലേ? ഫ്രൂട്ട്സ് ആണ്. പുള്ളിക്കാരന്റെ വണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. മറ്റേ ഇത് നമ്മളിപ്പോ വണ്ടി വണ്ടി പേരെന്തിനാണ്? ഒമിനിയല്ലേ? മറ്റേ ഈക്കോക്ക് മുമ്പ് ഇറങ്ങിയ അത് ഏതാ വണ്ടി? പഞ്ചറായി പറയുമ്പോ പുള്ളിക്കാരൻ പറഞ്ഞ് അതിന് മേളത്തെ ഇത് മാത്രമേ ഇളകി നോക്കണ പഞ്ചറൊട്ടിക്കുന്ന ടയർ മാറണമെന്ന് പറഞ്ഞു പോയി. നമ്മളെ നോക്കിയപ്പോ ഇപ്പത്തെ പഞ്ചർ നമ്മളെ മുതലാളി ഏറ്റെടുത്തത്. ടയർ മാറ്റിയിട്ട് എന്റെ പിന്നാലെ അങ്ങനെ മാറ്റിട്ടോട്ട് മാമ പോയി. സന്തോഷമായി. ഹാജി മസ്താൻ സലാമു വയ്ക്കും. വീരൻ പാപ്പൻ, ഷാജി പാപ്പൻ. ഷാജി കേട്ടാ. ഇല്യാസല്ലേ ഗ്യാസ്? ഇല്യാസാണ് ഗ്യാസ് അല്ലേ? വരണോ? ഇത് അബ്ദുൽ സമദല്ലേ? ഉറപ്പാണോ? 3 കോഴികൾക്ക് സംരക്ഷകനായി ഒരു കാക്ക.
കൊച്ചു കുഞ്ഞിന്റെ കുളിച്ചിക്ക കഴിപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മധുരം മധുര പുളിപ്പില്ല. അണ്ണം പറഞ്ഞു പുളിപ്പില്ലാത്ത സൂപ്പർ സാധനം. പുളിപ്പില്ലല്ലേ? അതാണ് മുഖത്തൊരു എക്സ്പ്രഷൻ ഇല്ലാത്തത്. പൊന്നെ ഒരു രക്ഷയില്ല. ഇത് നോക്കിയേ, വല്ലാത്ത കാറ്റ് പോകണു. ഗ്ലാസ് തുറക്കാൻ വയ്യ. ഒരു രക്ഷയില്ല. നമ്മളിതാ പെട്ട് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ലാതാണ്. പോട്ട് വയ്ക്കോ. അല്ല അടുത്തേക്ക് ഓടിയ പുറത്തൂടെ പുള്ളി ഒരു രക്ഷയില്ലാത്ത പുള്ളി നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഗ്യാസ് കൊണ്ട് വരുന്നത് അല്ലേ? ഇവിടെ വലിയ കാറ്റും മഴയും വന്നിട്ടില്ല. ഇതുവരെ വന്നിട്ടില്ല. ഭയങ്കര കാറ്റും ഭയങ്കര മഴ. പേമാരിയാണോ കൊടുങ്കാറ്റ്? ബാക്കിയുള്ളത് കൊടുക്കാൻ നേരെ പോവാം. അത് നടക്കില്ല. ഇത് കൊടുങ്കാറ്റാണോ തോന്നുന്നുണ്ടോ? ഇത്രയും ശക്തിയെ പ്ലാവും വരെ കവരം പോയി. ശക്തിയെ കാറ്റില്ലേ ഓടുന്നുണ്ട. പെരുമഴയാണ് പെരുമഴ. ഒന്ന് കാണാൻ പോകുന്നില്ല. ഇതിലേക്ക് ഇറങ്ങിയാൽ പറ്റിയാൽ കറണ്ട് കാണൂല. പുറത്തൊന്നും നിൽക്കാൻ പറ്റില്ല. അത് പാർട്ടിയാണ്. മണ്ണിന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ട്. ഞാനും പേടിച്ചു. കപ്പേന്നല്ല കൊണ്ടുപോയത്. ഞാൻ ആലോചിച്ചു വേറെ ബില്ലടിച്ചാ മതി. അടിച്ചാ ബില്ലടിച്ചോണ്ടാണ് അത്രയും വന്നത്. 47 അപ്പോഴും. ചില ദിവസം അങ്ങനെ ടക്കട്ടക്കേം ചെയ്യും. അവിടെ മഴ ഉണ്ടടാ. ഇവിടെ പേരുമഴ, റോഡ് കാറ്റ് എല്ലാം മരം ഓടിച്ചു വീഴുന്നു. ശരി, ഓക്കെ. തുടങ്ങിയല്ലോ അറിയാം. ഞാൻ വയ്ക്കും. ഞാൻ നോക്കിയിരുന്നു. ഞങ്ങളെ ഏലല്ലേ ഉള്ളായിരുന്നു. കല്ലമ്പലം ജംഗ്ഷൻ. കിള്ളമ്പലം ജംഗ്ഷനിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. വെളുത്തല്ലേ? നമ്മളിപ്പോ കടന്നു പോകുന്നത് കല്ലമ്പലം ജംഗ്ഷനിലൂടെയാണ്. കല്ലമ്പലത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ രാജകുമാരിയുടെ ഷോപ്പുകളാണ് കയ്യിൽ നിൽക്കുന്നത്.